MFK ലൈഫ് ആൻഡ് ട്രാവൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നത് നമ്മളെ ഫാറൂഖ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾക്കിപ്പോൾ ട്രാവലിങ്ങും മറ്റും പുറത്തുള്ള വീഡിയോകളൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ദിവസം നമ്മൾ ചാനലിൻ്റെ പേരിന് MFK ലൈഫ് ആൻഡ് ട്രാവൽ വ്ളോഗ് ആക്കിക്കണം. ഇങ്ങനെയൊക്കെ ഒരു ഘട്ടം വരുമ്പോൾ നമുക്ക് വീഡിയോകൾ ഇടാനാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി ഓരോ വീഡിയോകൾ നമ്മളിങ്ങനെ ഇടാൻ ശ്രമിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്നിങ്ങനെ എന്ത് ചെയ്യണം എന്നിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളിലേക്ക് എന്ത് എത്തിക്കും എന്നിങ്ങനെ കരുതി ഇന്നലെയൊക്കെ ഓരോന്ന് കാണിച്ചു തന്നു. അപ്പോഴാണ് നമ്മൾ അയൽവാസിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പൊരു വീഡിയോയിൽ കാണിച്ചു തന്നതിന് ഇടി തട്ടിയിട്ട് ഇങ്ങനെ തെങ്ങിൻ്റെ തല പോയതൊക്കെ. അപ്പോൾ ആ തെങ്ങുകളും മറ്റൊക്കെ മുറിക്കുമായിരുന്നു ഇന്ന് നോക്കുമ്പോൾ. അപ്പോൾ ഇന്ന് ഫുള്ള് അതിൻ്റെ വീഡിയോ ആണ്. തെങ്ങും മരങ്ങളൊക്കെ മുറിക്കണം കേട്ടോ. ഇടി തട്ടി നശിച്ചു പോയ മരങ്ങളാണ്, ഭീഷണിയായി നിന്നിരുന്ന മരങ്ങളൊക്കെ മുറിക്കണ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോകളൊക്കെ കാണാം. അപ്പോൾ അതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക കേട്ടോ. അതുപോലെ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ആ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മൾ തെങ്ങ് മുറിക്കണതും മറ്റൊക്കെ ആയിട്ടുള്ള വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഈ തല പോയ തെങ്ങ് ഇതാ, അതാണ് മുറിക്കണം കേട്ടോ. ഇപ്പോൾ ഈ കാണേണ്ടത് ഈ തെങ്ങ് അതാണ് മുറിക്കണത്. എന്നെന്താ വീഡിയോ ചെയ്യാന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഇങ്ങനെ പ്ലാനിങ്ങിലായിരുന്നു. നമ്മളെ പണ്ടൊരു വീഡിയോ എടുത്തില്ലേ, നമ്മളെ നാട്ടിലത്തെ കുന്നുകളും കാടുകളൊക്കെ, അതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴാണ് ഇന്ന് പെട്ടെന്ന് ഇവിടെ തെങ്ങ് മുറി കണ്ട് നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ തല പോയ തെങ്ങ് ഇപ്പം അടുത്ത് ഇടി തട്ടിയാണ്ട് പോയതാട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള തെങ്ങൊക്കെ പോയിട്ടുണ്ട്, 3 തെങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ അതിൻ്റെ അടുത്തുള്ളൊരു തെങ്ങ്, വീട്ടിലത്തെ തെങ്ങാണ് ഇപ്പോൾ മുറിച്ചത്. അപ്പുറത്തൊന്നും ഇപ്പോൾ മുറിക്കണില്ല. തെങ്ങ് അതുപോലെ കമുങ്ങ് അങ്ങനെ 2-3 മരങ്ങൾക്ക് അന്ന് ഇടി തട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ മെഷീൻ വെച്ചിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് ആളുകൾ കയറണം. അപ്പോൾ നമുക്ക് അതൊക്കെ മുഴുവനായിട്ട് കാണട്ടെ. മുറിക്കണതൊക്കെ അതിൻ്റെ മുകളിലേക്ക് ആൾ കയറുന്നുണ്ട് കേട്ടോ. ആ തെങ്ങ് മുറിക്കാൻ വേണ്ടിയിട്ട് മെഷീനൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ആൾ കയറുന്നുണ്ട്. കണ്ടില്ലേ, ഈ മെഷീൻ കൊണ്ട് കയറുന്നത് കാണാൻ നല്ല രസമാണല്ലേ. മറ്റേ പണ്ടൊക്കെ ഇങ്ങനെ തളപ്പൊക്കെ വെച്ച് ഇങ്ങനെ ചാടി ചാടി കയറില്ലായിരുന്നു. ഇപ്പോൾ തെങ്ങുമ്മ കയറാനൊക്കെ പ്രത്യേക തരം മെഷീനൊക്കെയാണ്. എത്ര സിമ്പിളായിട്ട് കയറിപ്പോണം, കൂളായിട്ട് സ്റ്റെപ്പ് കയറിപ്പോണം, മരിക്കണ കയറിപ്പോണ്ട്. ആളതിൻ്റെ മുകളിലെത്താനായിട്ടോ അല്ലേ. ഫുള്ള് ഓലകളൊക്കെ ഉണങ്ങി തൂങ്ങി നിൽക്കുകയാണ്. കാരണം ഇടി തട്ടിയിട്ടൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. മുട്ടത്തെങ്ങ് അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമ്മളിങ്ങനെ കാണലുണ്ട് ഇടി വെട്ടിയത്. അങ്ങനെ നമ്മൾ നേരിട്ട് ഇവിടെ കണ്ടതാണ് കേട്ടത്. ഇടിയിട്ട് കരിഞ്ഞ് 3 തെങ്ങ് പോയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അടുത്തുള്ള മരങ്ങളും ഒക്കെ പോയിട്ടുണ്ട്. ആളതിൻ്റെ ഉള്ളിൽ, ആ ഓലകളുടെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളതുകൊണ്ട് നമ്മൾ ആളെ കാണാത്തത്. ഇനിയിപ്പോൾ അതൊക്കെ ഇങ്ങനെ വലിച്ച് പറിച്ചിടും. അപ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ കാണട്ടോ, ഒരു മ്യൂസിക്കലായിട്ട് അങ്ങനെ കണ്ടാലോ. തെങ്ങിന് ഇടി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു തെങ്ങുണ്ട്, അതിന് കെട്ടിയിട്ടുണ്ട്. ഇപ്പം മുറിക്കണ തെങ്ങ് ഇതാണ്, അതിന് കെട്ടിയിട്ടുണ്ട്. അവിടെ ഒരു പ്ലാവുണ്ട് അതിന്. അതുപോലെ കവുങ്ങുണ്ടല്ലേ, ഈ കവുങ്ങിനൊക്കെ ഇടി തട്ടിയതാണ് കേട്ടോ. ഒരുപാട് ഇടി തട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ ഈ തെങ്ങാണ് നമുക്ക് മുറിക്കണത് കണ്ടില്ലേ. അതിൻ്റെ മുകളിലാണ് ആളുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ അതിമത്തെ പട്ടത്ത് വാങ്ങി കിടക്കണ പട്ടയും മറ്റൊക്കെ ഇങ്ങനെ പറിച്ചിടുകയാണ് ഇപ്പോൾ. ഇടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ. ഇടി പൊട്ടിയാൽ എന്തും തകരും. ഇപ്പോൾ ഇവിടെ അടുത്ത് ഒരു സ്ഥലത്ത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ഇടിയിലൊക്കെ ഒരു വീട് തന്നെ 2ആയി പിളർന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. കുളപ്പറമ്പ് ഭാഗത്ത് ഇവിടെ ഒരു വീടിന് ഇടി തട്ടിയിട്ട് ഒരു ഭാഗം തന്നെ തകർന്നു പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഒക്കെ കരിഞ്ഞ് തൂങ്ങി നിൽക്കണോണ്ട് ആൾക്ക് നല്ല സുഖമാണ്. കത്തിയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒക്കെ പറിച്ചെടുക്കാൻ കിട്ടുന്നുണ്ട്. ഒക്കെ കരിഞ്ഞ് പുറ്റായിക്കണം. ഇടി അങ്ങോട്ട് കൊണ്ടിട്ട് കണ്ടില്ലേ, മൊത്തത്തിൽ ഉണങ്ങി നിൽക്കുകയാണ്.
അങ്ങനെ തെങ്ങ് മൊത്തം കാലിയായിരിക്കുന്നു. തെങ്ങ് ഇപ്പോൾ ഒരൊറ്റ തടി മാത്രമേ ഉള്ളൂ. ടൈമത്തെ എല്ലാം പറിച്ച് കഴിഞ്ഞു. അപ്പം ഇനി ഈ തെങ്ങ് മുറിക്കണതായിരിക്കും, മെഷീൻ വെച്ചിട്ട് മുറിക്കണത് കാണാൻ നമുക്ക്. അപ്പോൾ അദ്ദേഹം ഇറങ്ങണ കണ്ടോളിട്ടാ, മെഷീൻ വെച്ചിട്ട് ഇറങ്ങണ കണ്ടില്ലേ. അങ്ങനെ ഇടി തട്ടിയ തെങ്ങിനടുത്ത് അതുപോലെ ചെറിയ കവുങ്ങുകൾക്കൊക്കെ ഇടി തട്ടിയിരുന്നു. അപ്പോൾ ആ കവുങ്ങൊക്കെ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ വലിച്ച് ചാടിക്കുകയാണ്. ഇവിടെ കുറേ ആളുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ തൊട്ടടുത്തത്തെ വീടുകളിലുള്ള ആളുകളൊക്കെയാണ്. പിന്നെ അതിൻ്റെ ആളാണ്, മുറിക്കുന്ന ആളാണ്. അപ്പോൾ ഇതാ അവിടെ മെഷീനായിട്ട് ഒരു കവുങ്ങ് ഇങ്ങനെ മുറിക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങളെ കേൾക്കുന്നത് കേട്ടോ. നല്ല സൗണ്ട്. കവുങ്ങ് വീണ് കണ്ടില്ലേ, പൊളിഞ്ഞാടിട്ടോ ആ തെങ്ങുമ്മൽ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള കവുങ്ങൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടോ. കവുങ്ങ് 2 ഉണ്ടായിരുന്നു, ഇടി കെട്ടി അതൊക്കെ മുറിച്ചു. ഇനിയിപ്പോൾ നമ്മളെ തെങ്ങ് ഇപ്പോൾ മുറിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ മരം വെട്ടുന്ന ആൾക്കാർ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെസ്റ്റിൽ നിൽക്കുകയാണ്. നമ്മളെ ദിലൂസ് മരം വെട്ടുന്ന കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ദിലു ആയി അറിയും ദിലുവിൻ്റെ ഒക്കെ ഷോർട്ട് വീഡിയോ ഇടുന്ന ചാനലുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എല്ലാവരും പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ആ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കും. അങ്ങനെ നമ്മളെ മെയിൻ തെങ്ങ് മുറിക്കാൻ വേണ്ടിയിട്ട് അയാൾ മെഷീനൊക്കെ വെച്ചിട്ട് തെങ്ങിൻ്റെ മുകളിലേക്ക് കയറാണ് കേട്ടോ. കണ്ടില്ലേ, കയറി പോകുന്നുണ്ട്. പിന്നെ അത് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ മുകളിലെത്തി ഓരോ ചെറിയ പീസായിട്ട് മുറിച്ച് കളയാണ്. കാരണം താഴെ ഒരു കറണ്ടിൻ്റെ പോസ്റ്റ് വയറൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് അല്ല, അങ്ങനെ ഒരു പീസ് ഇതാ മുറിച്ച് തള്ളിയിട്ടു. അപ്പോൾ നമുക്ക് ഇനി ഇത് മുഴുവനായിട്ടൊരു മ്യൂസിക്കലായിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഏകദേശം തെങ്ങിൻ്റെ പകുതി മുക്കാലൊക്കെ കഴിഞ്ഞിട്ടോ മുറിച്ച് കൊണ്ട്. കണ്ടില്ലേ. ഹായ്. അപ്പോൾ അങ്ങനെ നമ്മളെ തെങ്ങുമുറിയൊക്കെ കഴിഞ്ഞിട്ടോ. എനിക്ക് ചിരി വരികയാണ്. നമ്മളെ ഫാറൂഖ് കണ്ടില്ലേ, മൈക്ക് പിടിച്ചിരിക്കണം. നമ്മൾ വെറുതെ ഇരുന്ന് ചടക്കുമ്പോൾ കാട്ടിക്കൂട്ടണ കേട്ടോ. നമ്മളെ ചാനലിൻ്റെ മൈക്ക് MFK ആണല്ലേ. MFK LIFE&TRAVEL വ്ളോഗ് കേൾക്കുന്നുണ്ടോ? ഹലോ. അപ്പോൾ ഇന്നത്തെ തെങ്ങുമുറിൻ്റെ വീഡിയോസൊക്കെ കണ്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ നമ്മളെ ഈ പുറകിലാണ് കേട്ടോ തെങ്ങുണ്ടായിരുന്നത്. ഇപ്പോൾ ആ തെങ്ങൊക്കെ പോയി ആണല്ലേ. അവിടെ ഒരു വിശാലമായ സ്ഥലമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കാണിക്കണമല്ലോ, അങ്ങനെ ചെയ്യണ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തിട്ടില്ല എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് കൗണ്ടൻ ഒന്ന് കൂട്ടി തന്നളി, വളരെ കുറവാണ് അല്ലേ പറൂക. അപ്പോൾ എന്താ പറയുക, നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ പെയ്തു. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി. ആകാശമൊക്കെ നല്ല ക്ലീനാട്ടോ. നമുക്ക് ആകാശം ഭയങ്കര ഇൻട്രസ്റ്റുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആകാശത്തിനെ കുറിച്ച് കാണിച്ചു തരുന്നു കേട്ടോ. മൈക്കോ സൗണ്ട് ഉണ്ട് പറയണേ, ഫാറൂഖ് മൈക്കും പിടിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ മാതിരി തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ തൽക്കാലം നിർത്തണം. നമ്മൾ നാളെ ഒരു കിടിലം വീഡിയോ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. ഇന്നലെ അപ്പോൾ അങ്ങനെ പറഞ്ഞു. ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിന് വേറെ സംഗതിയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇവിടെ മരമുറി കണ്ടത്. അപ്പോൾ നാളെ ഞാൻ അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കാം നമുക്ക് എന്താണെന്നൊക്കെ നാളെ പറയാം കേട്ടോ. അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോയിൽ വരുന്നവരേക്കും തൽക്കാലം ബൈ ബൈ. ഫാറൂഖ് കേട്ടോ.